ഹലോ ഹലോ, ആ നമസ്കാരം, നിഖിലാണ്. മിസ്റ്റർ നിഖിൽ? ആ നിഖിലാണ്, എൻ്റെ പേര് ശ്യാം. പറയൂ സാർ. ശ്യാം, ഓക്കെ. ഞാനൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ കുറിച്ച് ചിന്തിച്ചായിരുന്നു. ഒരെണ്ണം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, യൂലിപ് പ്ലാൻ അല്ലേ? യൂലിപ്പ്, ഓക്കെ. ഞാൻ നിങ്ങളുടെ ഒരു മറ്റൊരു വീഡിയോ കാണാനിടയായി. അപ്പൊ അതിൽ ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര ബെറ്റർ അല്ല എന്നുള്ളൊരു ഓപ്ഷൻ ആവിടെ എന്താണ്, അതിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ എനിക്കറിയില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. സാറിന് എത്ര വയസ്സായി? എനിക്ക് 36. ഓക്കെ. ഇതല്ലാണ്ട് വേറെ വല്ല ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഞാൻ അതാണ് ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഓക്കെ, എത്ര നാളായി? ഒരു 6 ആയില്ല, 4 മന്ത്സ്. 4 മന്ത്സ്, ഓക്കെ. ഇതിൽ നമ്മൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യത്തിലുള്ള ഒന്ന്, നമുക്കൊരു ഇതൊരു 5 വർഷത്തെ ലോക്കിൻ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഉള്ളത് ഉണ്ടാവുന്നത്. മോശം അല്ലെങ്കിൽ നല്ലത് അങ്ങനെക്കാളുപരി ഇപ്പോഴത്തെ സാറിൻ്റെ ഒരു ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ് അനുസരിച്ചിട്ട് അതിന് ഏറ്റവും നല്ലതാണെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതിലുണ്ടാവുന്ന ഒരു ഗുണം എന്ന് വെച്ചാൽ, നമ്മൾ എത്രയാണോ അടയ്ക്കുന്നത് അതിൻ്റെ 10 times ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നുള്ളതൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതോടൊപ്പം നമ്മൾ ഇടുന്ന പൈസ നമുക്ക് എത്രമാത്രം ഒരു ലിക്വിഡിറ്റി ഉണ്ട്, അതേമാതിരി എത്രമാത്രം ഗ്രോത്ത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊന്ന് ഇത് ഇപ്പോൾ ചേർന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാണ്ട, അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. അറ്റ്ലീസ്റ്റ് ഒരു 5 വർഷത്തേക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയ പ്ലാൻ തന്നെയാണത്. ഇനി അല്ല, അങ്ങനെ ഒരു ഒന്ന് ഇവൻ ഇനി പുതിയൊരു ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇനി അഡീഷണൽ പൈസ വരുമ്പോൾ കുറച്ചും കൂടിയും ഇൻവെസ്റ്റ്മെൻ്റ് മാത്രം ഉള്ള ടൈപ്പ് വാങ്ങണമെങ്കിൽ കുറച്ചും കൂടി നല്ലത് ഇൻഷുറൻസ് ആയിട്ട് മിക്സ് ചെയ്യാതെ. ഇത് ഇങ്ങനെ SIP പോലെ തന്നെ കണ്ടിന്യൂ, ഇത് ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ അറ്റ്ലീസ്റ്റ് ഫോർ 5 years. 5 years കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കുക അത് തുടരണോ അതോ അവിടെ വെച്ചിട്ട് പോസ് ചെയ്യണോ എന്നുള്ളതിനെ കുറിച്ചിട്ട്. എന്നിട്ട് ഇനി പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഈ ഇപ്പോൾ നിങ്ങൾക്ക് വേറെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അത് ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമുള്ള ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ട് SIPയിലൊക്കെ ചെയ്യണമെങ്കിൽ ഒന്നും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസിൻ്റെ കോസ്റ്റ് ഇതിൽ ആവില്ല, അതാണ് ഒരു ഗുണം. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാത്രമായിട്ട് വരും നമ്മുടെ ഈ ഈ നമ്മുടെ നമ്മളിടുന്ന പൈസ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാത്രമായിട്ട് വരുന്നത്. പിന്നെ ഇൻഷുറൻസിന് മാത്രമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സാറിൻ്റെ ഒരു ഇപ്പോഴത്തെ ഫാമിലി ആവശ്യമൊക്കെ അനുസരിച്ച് കുറച്ച് ടൈം ഇൻഷുറൻസും ഒരു മെഡിക്കൽ ഇൻഷുറൻസും കൂടി എടുത്ത് വെക്കുകയാണെങ്കിൽ ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടും രണ്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം എനിക്ക് തോന്നുന്നു 36 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ യങ് ആയിട്ടുള്ള ഏജാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ടൈം ഇൻഷുറൻസ് നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് ഒരു ഒരു നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1-2 crore rupees നിങ്ങൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് നമുക്ക് കിട്ടും. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ ഒന്ന് ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചോളാം. ഞാൻ നിങ്ങളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ നമ്പറിൽ നിന്ന് ഒന്ന് വാട്സപ്പ് ഇട്ടേക്കും. ശ്യാമാണ് യൂലിപ്പിനെ പറ്റി എന്ന് പറഞ്ഞിട്ടൊന്ന് അങ്ങനെയാണ് ഞാൻ ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചോളാം.